നിങ്ങൾക്കറിയാമോ, ഡൈംലർ മോട്ടോഴ്സിൻ്റെ ലാസ്റ്റ് വാഗനാണ് ലോകത്തിൽ ഏറ്റവും ആദ്യം നിർമ്മിച്ച ട്രക്ക്. 1896 ഗൊട്ടിൽബ ഡൈംലറാണ് ഈ ട്രക്ക് നിർമ്മിച്ചത്. ഇതിന് 1.4 ലിറ്റർ 4 സ്ട്രോക്ക് ഫിനിക്സ് എഞ്ചിൻ 4 ഹോഴ്സ് പവർ വരെ ജനറേഷൻ ചെയ്യാൻ പറ്റുന്നവയായിരുന്നു. വാഹനത്തിന് 4.5 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയും ഉണ്ടായിരുന്നു. കൂടാതെ 1500 കിലോഗ്രാം പേലോഡും കൊണ്ട് പരമാവധി 12 km/h വേഗതയിൽ ഈ വാഹനത്തിന് സഞ്ചരിക്കാൻ പറ്റുമായിരുന്നു.